സംഭവം എടുക്കുമ്പോൾ ഭയങ്കര സൂക്ഷിച്ചെടുക്കണം കേട്ടാ. ഡേ ഇപ്പൊ ഇതൊരു കുഞ്ഞിയ ഒരു കുട്ടിയാണ്, എന്റെ കണ്ണ് കണ്ട റെഡയാണ് കേട്ടാ. ഇതാണ് കേട്ടാ ഞാൻ വാങ്ങിച്ചിട്ടുള്ള റിങ്. എനിക്കൊന്ന് പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. ഡേ ഇതാണ് നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഒരു ബേഡിന്റെ കാലുമ്പോൾ റിങ് കയറുന്നില്ല. അപ്പൊ നമുക്ക് ആ ബേഡിനെ ഇങ്ങനെ റിങ് ഇടാൻ ഞാൻ കാണിച്ചു തന്നോ. കണ്ട റിങ് കാണണ്ട ഇങ്ങനെ നമ്മൾ റിങ് ഇട്ടോ കേട്ടാ. ഇനി നമുക്ക് ഇവരെ മാറ്റാം. കാരണം കുറച്ച് ഒരു കേജ് എടുത്തിട്ട് അതിന്റെ ഉള്ളിലത്തെ ബ്യൂട്ടി ബോക്സും ആ ഇത് കുഞ്ഞുങ്ങളും കാണാം. ഇവിടെ ഞാൻ എടുക്കാട്ടാ, ഒരു കത്രി എടുക്കണം. ഒരു കത്രിയാമ ഏതെങ്കിലും സംഭവം നോക്കിയ. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മുടെ മുമ്പത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ കഴിഞ്ഞ അപ്ലോഡ് ചെയ്ത വീഡിയോ നമ്മളൊരു കുഞ്ഞിയ ഫിഞ്ചുകളുടെ കുഞ്ഞുങ്ങളെ വിളിച്ചിട്ടായിരുന്നു. അവരെ കുഞ്ഞുങ്ങളെടുത്ത് പുറത്തിട്ടിട്ടും അതേപോലെ നമ്മളെങ്ങനെയാണ് അവരെ ഇങ്ങനെ നോക്കുന്ന വിളിച്ചിട്ട് അപ്ലോഡ് ചെയ്തായിരുന്നു. പക്ഷെ ഇന്നത്തെ വീഡിയോ അതല്ല, അവരൊക്കെ കുറച്ച് മെച്ചുവേർഡായി, കുറച്ചൊക്കെ വലുതായി. അപ്പോൾ അവരെ ഞാൻ കാണിച്ചു തരാം. അതുമാത്രമല്ല നമ്മളിന്ന് എന്തിനാണ് ബേഡുകൾക്ക് റിങ് ഇടണം എന്നുള്ള ടോപ്പിക്കാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിങ്ങിനെ കുറിച്ച് എല്ലാവർക്കും അധികം കാര്യങ്ങളൊന്നും അറിയില്ല. അറിയുന്ന ആൾക്കാർ കുറേ ഉണ്ടെങ്കിൽ പോലും ഈ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ റിങ്ങിനെ കുറിച്ച് അധികം ഒന്നും അറിയണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തൊക്കെ യൂസ് ചെയ്യണം റിങ്, പിന്നെ എത്രാമത്തെ ദിവസത്തിലാണ് റിങ് ഇടുക, അതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ പറയുന്നത് ഈ കുഞ്ഞ് ഫിഞ്ചുകളുടെ മാത്രമാണ്. വലിയ ബേഡ്സുകൾക്കും ഈ റിങ് യൂസ് ചെയ്യുന്നുണ്ട്. ആ യൂസിൻ്റെ ഉപയോഗം മാത്രം നമ്മൾ പറയുന്നുള്ളൂ. ഈ കുഞ്ഞ ഫിഞ്ചുകൾക്ക് എപ്പോഴാണ് റിങ് ഇടാൻ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ കിടക്കാം. അപ്പോൾ നമ്മൾ എല്ലാ ബേഡ്സിനെയും കാണിക്കില്ല. ഞാൻ നമുക്ക് കാരണം വീഡിയോ ഭയങ്കര ലെങ്ത് ആയിട്ട് പോകും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഒരു കേജ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ബ്യൂട്ടി ബോക്സും ആ ഇത് കുഞ്ഞുങ്ങൾ നമുക്ക് കാണാം. കാരണം എല്ലാം ഡിഫറെൻറ്റ് ഏജ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മുമ്പത്തെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലേ, ആ ഡേറ്റും നമ്മൾ കറക്റ്റ് എടുത്തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും ഇന്നത്തേക്ക് എത്ര ദിവസമായത്. അങ്ങനെ നമ്മളിത് ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളെ പുറത്ത് കാണിച്ചു തരാം. ഇതിലിപ്പോൾ എത്ര കുഞ്ഞുങ്ങളുണ്ടെന്നുള്ളതും അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി. ഇതിനുള്ളിൽ കണ്ട ഇപ്പം ഇതിൽ ഇത്രയധികം കുഞ്ഞുങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പുറത്തേക്ക് എടുത്തേക്ക് കാണിച്ചു തരാം. സംഭവം എടുക്കുമ്പോൾ ഭയങ്കര സൂക്ഷിച്ചെടുക്കണം കേട്ടാ. ഡേ ഇപ്പോൾ ഇതൊരു കുഞ്ഞിയ ഒരു കുട്ടിയാണ്, ഇതിൻ്റെ കണ്ണ് കണ്ട റെഡയാണ് കേട്ടാ. അപ്പം നമുക്ക് നേരെ യെല്ലോസിലുണ്ടായിട്ടുള്ള കുഞ്ഞുങ്ങളാ. ഇപ്പോൾ ഏകദേശം ഒരു 18 ദിവസമായി ഉണ്ടാവും കറക്റ്റ് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഈ ഒരു സംഭവം നമ്മുടെ മുമ്പത്തെ കൂടി അപ്ലോഡ് ചെയ്ത ദിവസം നോക്കിയാൽ മതിട്ടാ. അപ്പോൾ നമ്മളത് ഇതിനടുത്ത് നമ്മൾ റിങ് ഇടാൻ പോവാ. അപ്പോൾ റിങ് ഇടുന്ന ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ക്ലോസ് റിങ് ഇടാൻ പോണേ, കാരണം ഇത് അത്രയും ഏജ് ആയിട്ടുള്ളൂ. സംഭവം ഇത്തിരി ഏജ് കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇതിന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ റിങ് അതേ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനൊന്ന് പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റിങ്. ഈ റിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പോയിന്റ് എത്രയും 3 mm അത്രയ്ക്കാന്നുകൊണ്ട് ഗ്യാപ്പ്. അത് കറക്റ്റ് ഞാൻ നോക്കി നമുക്ക് ഈ ഡിസ്പ്ലേയിൽ ഇപ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ റിങ് വരുന്നത്. ഈ റിങ് ആകുമ്പോൾ നമുക്ക് ഗോൾഡൻ ഫിഞ്ചസിന്റെ ഇത് കട്ട് റിങ് അല്ല, ക്ലോസ് റിങ് ആ. കാരണം ഇത് നമുക്ക് വലുതിനൊക്കെ ഇടണമെങ്കിൽ ഇത് കട്ട് ചെയ്തിടണം. ഇതിപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ ഇടുന്നത് കൊണ്ട് കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് കാണിച്ചു കേട്ടോ. സംഭവം സിമ്പിളാണ്, അത്ര വലിയ സംഭവമൊന്നുമില്ല. വെറുതെ ഈ റിങ് ഉണ്ടല്ലോ സിമ്പിളാണ്, വെറുതെ ഒരു കാലം ഇട്ട് കൊടുത്താൽ മതി. ഇതിനെല്ലാം നമുക്ക് കട്ട് റിങ് ഇടുമ്പോൾ പാട് വരാം. ഇതിങ്ങനെ എടുത്ത് ഇതിന്റെ കാലം ഇട്ട് കൊടുക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ 15 ഡേയ്സിൽ റിങ് ഇടുന്നതായിട്ട് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമ്മൾ ഈ റിങ് ഒന്ന് ഇട്ടെടുത്ത് തന്നെ വലിച്ചു കൊടുക്കാം. പിന്നെ സംഭവം എന്നറിയോ, ഈ ബേഡിന് ഏജ് കൂടുതലായിപ്പോയി, അതാണ് റിങ് കയറാത്തത് കേട്ടാ. അപ്പൊ നമുക്ക് ഈ ഒരു ബേഡ് റിങ് കയറുന്നില്ലേ, കാരണം എന്താ അറിയോ, ഇവർക്ക് ഏജ് കൂടി. ഇപ്പൊ ഏകദേശം 18 ഡേയ്സ് ആയി ഈ ഒരു ബേഡ്, അതുകൊണ്ട് എനിക്ക് കയറാത്തത്. അപ്പൊ നമുക്ക് ഇതിനേക്കാളും ചെറിയൊരു ബാച്ചിന് എടുക്കാം. കാരണം ഈ ഒരു ബാച്ചിൽ തന്നെ ഇവരുടെ പല ഇതുണ്ടായിരിക്കും. അപ്പൊ നമ്മളൊരു ബ്ലൂവിന്റെ ഒരു സ്പ്ലിറ്റ് മെയിലെടുത്ത് നോക്കാം കേട്ടാ. അപ്പോൾ ഇതിന്റെ കാലം നമുക്ക് റിങ് കയറുമോ നോക്കാം. ഇതെന്താ ഗോൾഡിന്റെ കുട്ടീനെ കേട്ടാ. അപ്പൊ ഞാൻ റിങ് ഇതിന്റെ കാലം ഇടാൻ പോവാ. അപ്പോൾ നമ്മൾ നൈസായിട്ട് നേരത്തെ പോലെ തന്നെ ഇതിൻ്റെ കാല് ഇങ്ങനെ പിടിച്ചിട്ട് റിങ് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ കറക്റ്റ് വലിച്ചു കഴിഞ്ഞാൽ കണ്ട ഇതിൻ്റെ കാലം കറക്റ്റ് റിങ് കയറി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ കറക്റ്റ് ഡേറ്റ് ഇട്ടാ. നമുക്കിതിൽ ഏകദേശം ഒരു 13 ഡേയ്സ് അതിനുള്ള നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിങ് കറക്റ്റായിട്ട് കയറും കേട്ടോ. അതേ കണ്ട ഇപ്പം ഇതിൻ്റെ അങ്ങനെ നമ്മളിതേ ബേഡിൻ്റെ കാലുമ റിങ് ഇട്ട് കൊടുത്ത് അടിപൊളിയായിക്കിട്ടെ കണ്ട. ഇപ്പോൾ റിങ്ങിന് ഊരി പോകാനൊന്നും ചാൻസ് ഇല്ല. ഡാവ് ഭയങ്കര ഡിസ്റ്റർബ് ആവണോണ്ട് ഇങ്ങനെ കിടന്ന് പിടക്കുന്നതുകൊണ്ട് കണ്ട റിങ് കാണണ്ട. ഇങ്ങനെ ഇപ്പോൾ നമ്മൾ റിങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇവരെ മാറ്റാം. കാരണം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഒരു ബേഡിൻ്റെ കാലുമ്പോൾ റിങ് കയറുന്നില്ല എന്ന്. അപ്പോൾ നമുക്ക് ആ ബേഡിനെ എങ്ങനെ റിങ് ഇടാൻ ഞാൻ കാണിച്ചു തരാം. കാരണം നമ്മൾ റിങ് എന്തായാലും കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളത് ആ ഒരു ബേഡ് നമ്മളെടുത്തു. എന്നിട്ട് ഇതിന് നമ്മൾ റിങ് ഇടാൻ പോട്ടെ. കാരണം ഇവരെ കാലുമ്പോൾ റിങ് കയറുന്നില്ല. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒരു റിങ് എടുക്കുക. അടുത്തത് ഇതിൻ്റെ മുകളിൽ ചോത്താക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഒരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഈ ഒരു ബ്ലേഡ് കണ്ട ഈ ബ്ലേഡ് ഉപയോഗിച്ച് നമ്മൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം നൈസായിട്ട്. അപ്പോൾ ഈ റിങ് ഇതിപ്പോൾ ഇങ്ങനെ കട്ടായി കണ്ട ഇങ്ങനെ കട്ടായി. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്യുക ആദ്യം റിങ്ങിനെ. ഇതിപ്പോൾ പ്ലാസ്റ്റിക് റിങ് അതുകൊണ്ട് അത്ര സിമ്പിളായി കട്ട് ചെയ്യാൻ പറ്റണം കേട്ടോ. അത് ഇരുമ്പ് ക്യാൻസിന് ഭയങ്കര ടഫാണ്. എന്നിട്ട് നമുക്ക് ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന ട്രിക്കാട്ടാ, ഒരു കത്രിക എടുക്കണം. അപ്പോൾ ഇത്ര ഉള്ള അതിന് റിങ് ഇടേണ്ട കാര്യട്ടോ. അപ്പോൾ നമ്മളത് അതിന് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ബാക്കി എല്ലാത്തും നമ്മൾ റിങ് ഇടുന്നുണ്ട്, പക്ഷെ അതിന് കാണിക്കില്ല കേട്ടോ. കാരണം വീഡിയോ ലെങ്ത് ആക്കണ്ടാന്ന് വെച്ചിട്ടാ. അപ്പോൾ നമ്മളിങ്ങനെ പഴയ വെള്ളം വെച്ചെടുക്കുക. പിന്നെ പരമാവധി ഡിസ്റ്റർബ് ചെയ്യണം നോക്കാം.
ഇനി നമുക്ക് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് റിങ് ഇടുന്നത് ആലോചിച്ചില്ല. സംഭവം വേറെ ഒന്നുമല്ല, ഇതിന് കുറെ കാരണങ്ങളുണ്ട് ഈ റിങ് എന്തിനാ ഇടാനുള്ളത്. നമ്മുടെ വിരലിൽ പെടുന്ന പോലത്തെ സംഭവം അല്ല ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഐഡന്റിഫൈ ചെയ്യാനുള്ള റിങ് എല്ലാവർക്കും അറിയായിരിക്കാം. പക്ഷെ ഈ റിങ്ങിന് നമുക്ക് ഭയങ്കര ഗുണങ്ങളുണ്ട്, കുറെ ഗുണങ്ങളുണ്ട് ഈ റിങ് ഇടുന്നുള്ളത്. ഏതെന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേർഡിനെ ഐഡന്റിഫൈ ചെയ്യാനുള്ളത്. എന്ന് വെച്ചാൽ മെയിലാണോ ഫീമെയിലാണോ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാം. എന്ന് വെച്ചാൽ ഇത്ര കുറെ ബേർഡ്സ് കിടക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ബേർഡിന്റെ കാര്യം നമ്മൾ ഇങ്ങോട്ട് എടുത്തു. അപ്പൊ നമുക്ക് പെയറുകൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഒരു 10 ബേർഡിനെ നോക്കിയാൽ ഈ 10 ബേർഡില് ഏതാണോ മെയില് ഫീമെയില് ഏതാണോ അതിന്റെ പെയർ എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാനാണ് നമ്മൾ ഒന്നാമത്തെ കാര്യം റിങ് ഇടുന്നത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെറുപ്പത്തിലെ കുഞ്ഞുങ്ങൾക്ക് റിങ് ഇടുന്നത് ആ ഒരു ബേർഡിന്റെ ഒരു ക്വാളിറ്റിയാണ്. ഇപ്പൊ പലരും ഇങ്ങനെ കട്ട് റിങ് ഇട്ട് കൊടുക്കും. പക്ഷെ കട്ട് റിങ്ങിനെക്കാട്ടും നല്ലത് നമ്മൾ ചെറുപ്പത്തിലെ ഇങ്ങനെ ക്ലോസ് റിങ് ഇടുന്നതായിരിക്കും. ഈ കട്ടിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായില്ല, നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട റിങ്ങിനാണ് ഈ കട്ട് റിങ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ പിന്നെ നമുക്ക് വേറെ ഒന്നുമില്ല. ഇപ്പൊ നമ്മുടെ ഒന്ന് കൈനങ്ങാനും ബേർഡ് പറന്ന് പോകാൻ വയ്ക്കുക. ഇങ്ങനത്തെ ബേർഡുകളല്ല, ഈ സൺകൊന്നൂർ മക്കാവ് അങ്ങനത്തെ വലിയ വലിയ ബേർഡുകളില്ലേ, അങ്ങനത്തെ ബേർഡൊക്കെ പറന്ന് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ റിങ്ങുമേ നമ്മുടെ പേരും അഡ്രസ്സും അടിച്ചു വയ്ക്കുക ആൾക്കാർ. അതേപോലെ നമ്മുടെ ഫോൺ നമ്പറും. ഇപ്പൊ ഇത് ആൾക്കാർക്ക് ആർക്കെങ്കിലും കിട്ടിയെന്ന് വിചാരിക്കട്ടെ, അപ്പൊ അവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആ റിങ് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. അപ്പൊ അങ്ങനെ നമുക്ക് ഈ റിങ്ങിന് കുറെ ഗുണങ്ങളുണ്ട്. പിന്നെ വെച്ച് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ ബേർഡുകളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു റിങ് ഇടുന്ന ബേർഡുകൾക്ക് മാത്രം കൂടുതൽ ഡിമാൻഡ് ഉണ്ട്. കാരണം ആളുകൾ വാങ്ങുമ്പോൾ ഫസ്റ്റ് ടൈമേ ക്ലോസ് റിങ് ആണോ എന്ന് ചോദിക്കും. കാരണം ഇവർക്ക് DNA ചെയ്യണമെങ്കിലും അങ്ങനത്തെ കാരണങ്ങൾക്കൊക്കെ ഈ റിങ്ങുമ്മേ ഓരോ നമ്പർ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള റിങ്ങുകളുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു ബ്ലൂ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബ്ലൂ റിങ്ങുമ്മേ ഒരു എന്താ പറയാ ഒരു നമ്പർ ഉണ്ടാവും, ഒരു A37 അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു നമ്പർ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ പേരിൽ നമുക്ക് നമ്പർ അടിച്ചിട്ടും റിങ്ങുകൾ ഇറക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള A37 എന്നുള്ള പേര് നമുക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റിങ്ങുകൾ നമുക്ക് ഇറക്കാം. പക്ഷെ ആ റിങ്ങുകളൊക്കെ അങ്ങനത്തെ പ്ലാസ്റ്റിക്കും പറ്റില്ല. നമ്മളതൊരു സ്റ്റാൻഡേർഡില് ഒരു സ്റ്റീലോ അല്ലെങ്കിൽ അതിന്റെ സ്റ്റീലിന്റെ റിങ്ങുകളൊക്കെ വരുന്നുണ്ടാവും, അല്ലെങ്കിൽ ബ്രാസിന്റെ റിങ് ഉണ്ടായിരിക്കും. അപ്പൊ അതുമൊക്കെ നമുക്ക് ഇങ്ങനെ ഓൾറെഡി പ്രിന്റ് ചെയ്തിട്ട് നമുക്ക് റിങ്ങുകൾ നമ്മുടെ പേഴ്സണൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇതൊക്കെ വളരെ സിമ്പിൾ ആണ് കേട്ടോ. നമ്മളിത് പറയുമ്പോൾ വലിയ സംഭവം എന്താ, പക്ഷെ ഇതൊക്കെ വളരെ സിമ്പിൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഞാനീ പറഞ്ഞ സംഭവങ്ങളൊക്കെ കുറെ ആൾക്കാരൊക്കെ നല്ലപോലെ അറിയായിരിക്കും കേട്ടോ. പക്ഷെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ അറിവൊക്കെ ഒന്ന് നിങ്ങൾക്ക് സെറ്റ് ആക്കി തരുന്നത്. അപ്പൊ നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട, ഇങ്ങനെ ബേർഡ്സിനുള്ള റിംഗ് ഒക്കെ ഫസ്റ്റ് ടൈം തന്നെ ഇടുമ്പോൾ സൂക്ഷിച്ചിടാ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ റിംഗ് ഇട്ടതിന് ശേഷം ഒരാഴ്ചയോളം വേണം നോക്കണം. കാരണം ഇവർ റിംഗ് എടുത്ത് കൊത്തി ഇങ്ങനെ കളയാൻ നോക്കുമ്പോൾ ഇവരെ വിരലുകളും എല്ലാത്തിനും വന്നിട്ട് ഇങ്ങനെ ലോക്ക് ആയി നിൽക്കും, ഇങ്ങനെ ഒരു സംഭവം ലോക്ക് ആയി നിൽക്കും. അപ്പൊ അങ്ങനെ നിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പൊട്ടി ഭയങ്കര പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ കട്ടറിങ് വെച്ചാൽ പ്രശ്നമില്ല, ഈ ക്ലോസ് റിംഗ് ആകുമ്പോൾ അത് ഒരിക്കലും അവർക്ക് നൂരാൻ പറ്റില്ല, ഇവിടെ തന്നെ ലോക്കായി കിടക്കും. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് ബേർഡിന് ഭയങ്കരമായിട്ട് ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ കാണിക്കും. അപ്പൊ നമ്മൾ അതൊക്കെ നോക്കാം. പിന്നെ റിങ്ങിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആണ് DNA ചെയ്യുക. അതുപോലെ തന്നെ മെയിൽ ഫീമെയിൽ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി DNA ചെയ്യുക. പിന്നെ പറന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് അതിനെ തിരിച്ചു തരാനായിട്ട് അതിന് നമ്മുടെ കോൺടാക്ട് നമ്പർ കാണാനൊക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ ഫിഞ്ചസിനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. വലിയ മക്കാവ് അങ്ങനത്തെ വീടുകളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ഈ അറിവ് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉപകാരപ്പെട്ടേക്കും. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമന്റ് ആണ് ഇമ്പോർട്ടന്റ് കേട്ടോ. നമ്മൾ കമന്റ് ചെയ്യലാണ് നമുക്ക് ഉള്ള അറിവ് കിട്ടുക. അറിയുന്ന ആൾക്കാരൊക്കെ റിങ്ങിന്റെ വേറെ എന്തെങ്കിലും അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഡിസ്അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കമന്റ് ചെയ്യുക. അപ്പൊ ആൾക്കാർ അതൊക്കെ നോക്കുമ്പോൾ അതൊക്കെ അടിപൊളിയല്ലേ. അപ്പൊ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ കാണാം. അതുവരെ ബൈ.